ചെമ്പൽ കാടുകളിൽ ചന്ദ്രിക വിരിയുമ്പോൾ പൂലൻ ദേവിക്ക് പൂജ. പെണ്ണിൻ കരുത്ത് കളിയല്ലെന്നോതിയ പൂരൻ ദേവിതൻ ചരിതം പാടാൻ ചെമ്പൽ കാടിറങ്ങി വന്നവർ ഞങ്ങൾ, മണ്ണിന്റെ മണമുള്ള ആദിമ മക്കൾ. കാട് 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 കാട്ടാന പോത്തും പുലിനരി കുറുനരികൾ വാഴും കാട്. കാട്ടുചോല തുള്ളി ഒഴുകും മണ്ണാത്തി കിളിപാടും പലരും കിളിയും നിറയും വേങ്കട കാട്. മലയുടെ മുകളിൽ കരിമ്പാറത്തറയുടെ മുകളിൽ ചന്ദനമരങ്ങൾക്ക് കാവലാനിത്തുന്നു പൂലൻ ദേവിതൻ ചാവേറിൻ പട. 11 പാവാടത്തുമ്പു പിടിച്ചവൾ ആറ്റിൻ വക്കത്തു കളിച്ചു രസിക്കവേ. അരേ പൂലൻ, അരേ പൂലൻ, ആ വിളിയുടെ പിന്നിലൊരു പന്തലൊരുങ്ങി പല്ലക്കേറി വന്നു 30 കഴിഞ്ഞൊരു മുരുടൻ. കുഞ്ഞിളമേരിയിൽ കാമം കൊതിച്ചവൻ ആ കൊച്ചു ബാല്യത്തിൽ മംഗല്യമായി. എട്ടും പൊട്ടും തിരിയാത്ത ബാല്യത്തിൽ ഒരു കുടുംബത്തിൽ ഭാരം പേറി. എന്നോളം വലിയൊരു മൺകുടവുമായി കുടിവെള്ളം തേടി പറഞ്ഞയച്ചു. ആയാസപ്പെട്ട് കോരി നിറച്ചവൾ കണ്ണീർ കുടവുമായി മടങ്ങിയിടവേ പേരാളപ്പയ്യന്മാർ മുതലാളി ചക്കന്മാർ അവളുടെ മൺകുടം എയ്തുടച്ചു. കളങ്കമറിയാത്ത ബാല്യത്തെ ഒരു നാൾ കാട്ടാന പോലെ ഉഴുതുമറിച്ചു. വിരിയാൻ വെമ്പുന്ന കുഞ്ഞു കുമൊട്ടിനെ കടച്ചരച്ചു ആ കിടപ്പറയിൽ. നോവുന്ന വേദനയാൽ എരിയുന്ന മനവുമായി അവർ സ്വന്തം ഊരിലേക്ക് ഭയന്നോടി. ഒരു നാൾ കാട്ടിൽ ചുള്ളിയൊടിക്കവേ ഒന്നു പ്രമാണി തൻ പുന്നാരമോ അവളെ കണ്ടത്തിൽ കടന്നു പിടിക്കവേ ആടിക്കത്തിയവൾ അലറി വിളിച്ചവൾ ചീറ്റപ്പുലി പോലെ ചീറ്റിയവൾ അവന്റെ മുഖത്തവൾ ആഞ്ഞടിച്ചു. നിനക്കാതെ കിട്ടിയ അടിയുടെ നോവിൽ അവനിൽ പ്രതികാരം തിളച്ചു പൊന്തി. നാട്ടുസഭ കൂടി പൂരനെതിരെ കള്ളസാക്ഷിയായി ഒരുവൻ വന്നു. ഒരു വിലക്കു കൊടുത്ത പെണ്ണിനെ പരിഹസിച്ചു അവർ പറഞ്ഞയച്ചു. വ്രണപ്പെട്ട മാനത്തിൻ പ്രതികാരദാഹത്താൽ അടങ്ങാത്ത കലിയാൽ ഉണർന്ന പെണ്ണ് കാളിയായി സർവസംഹാര ദുർഗയായി. മേലാള വർഗത്തിനെതിരായി പെണ്ണ് അടിയാള വർഗത്തിൽ സാന്ത്വനമാ. സമത്വത്തിനായി ഒരു കൊച്ചു സേനയായി മേലാളർക്കെതിരെ പടയൊരുക്കി. ഒന്നൊടുക്കി അനവധി പേരെ പ്രതികാരനാഗത്തിൻ പെൺരൂപം. കാടിന്റെ മക്കൾക്കു മണ്ണു വേണം, അടിയാള പിള്ളേർക്കു പഠനം വേണം. ദാരിദ്ര്യത്തിൽ നിന്നു രക്ഷയും നൽകി പൂലൻ ദേവി കീഴടങ്ങി. ഇന്നത്തെ പെണ്ണുങ്ങൾ മിണ്ടാപ്പൂച്ചകളല്ല, ഞങ്ങൾ ആരെയും ഭയക്കുന്നോരല്ല. ഞങ്ങളെ രക്ഷിക്കാൻ
രക്ഷിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ്. ഞങ്ങളിൽ ഉറങ്ങുന്ന പൂരൻ ദേവിയെ ഉണർത്താതിരിക്കുന്നതാണുചിതം. ഉണരുക, ഉയർത്തുക സ്ത്രീകൾ തൻ ശബ്ദം. അനീതിക്കെതിരെ പൊരുതുക നമ്മൾ, അനീതിക്കെതിരെ പൊരുതുക.